നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് എന്തിനെക്കുറിച്ചുള്ള വീഡിയോയുമായിട്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സൂര്യ റൈ പൊട്രു എന്ന് പറയുന്ന സൂര്യ നായകനായിട്ട് വരാൻ പോകുന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ ഇന്ന് ഏകദേശം ഈ വീഡിയോ ചെയ്യുന്നതിനേക്കാൾ 2 മണിക്കൂർ മുമ്പ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ 2 മണിക്കൂറിനുള്ളിൽ ഏകദേശം 5 ലക്ഷത്തോളം ആളുകൾ കാണുകയും ലോകം മൊത്തം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം വേൾഡ് ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ വീഡിയോസ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാ പ്രശസ്തരായിട്ടുള്ള ആളുകളുടെയും ഉൾപ്പെടെ ഇതിനകത്ത് ചാനലുകളിൽ ഇതിൻ്റെ ഓൾറെഡി റിയാക്ഷൻ വീഡിയോസ് വന്നു കഴിഞ്ഞു. കാരണം അത്രയ്ക്കധികം ഈ ട്രെയിലർ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അത്രയധികം ഹൈപ്പ് ഈ ട്രെയിലറിന് വേണ്ടി ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ട്രെയിലറിനെ നമ്മളൊന്ന് റിവ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിവ്യൂ എന്നുള്ള രീതിയിലൊന്നും കാണണ്ട. കാരണം ഒറ്റ വാക്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ അതിഗംഭീരം എന്ന് പറയുന്ന ഒരു ട്രെയിലറായിട്ട് തന്നെ നമുക്കിതിനെ കണക്കൂട്ടേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും ഇതൊന്ന് എടുത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് എനിക്ക് ഈ ചിത്രത്തെക്കുറിച്ചുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇതൊരു ബയോപിക് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എയർ ഡക്കാൻ എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടറായിട്ടുള്ള ഇങ്ങനെ പേര് ജി ആർ ഗോപിനാഥ് എന്ന് പറയുന്ന ആളുടെ ലൈഫാണ് ഈ സിനിമയിൽ സൂര്യ ചെയ്യുന്നത് എന്നുള്ളൊരു വാർത്ത നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു ബയോപിക് ആകുമ്പോൾ അതൊരു സൂര്യ ഫാൻസിനെ എത്രത്തോളം തൃപ്തിപ്പെടുത്തുമെന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ട്രെയിലർ കണ്ടതോടുകൂടി ആ ഒരു സംശയത്തിനൊന്നും യാതൊരുവിധ അടിത്തറയും ഇല്ല എന്നുള്ള കാര്യം നമുക്കിപ്പോൾ മനസ്സിലാവുകയാണ്. ഇത് ബയോപിക് വിത്ത് മാസ് മസാല എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റിലാണ് സംഭവം വരാൻ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ തൃപ്തിപ്പെടുത്തുമെന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കേണ്ടത്. ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 പേരുടെ പെർഫോമൻസ് ആണ്. ഒന്ന് ഉർവശിയുടെ പെർഫോമൻസ് ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. മാത്രവുമല്ല ഇതിനേക്കാൾ അപ്പുറമായിട്ട് എടുത്തു പറയേണ്ടത് അതിൻ്റെ എഡിറ്റിങ്ങും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതൊന്ന് പോയി കണ്ടു നോക്കുക. അതിഗംഭീരം എന്ന് തന്നെ പറയാനുള്ളൂ. നല്ല ഒരു സിനിമയായി വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.